ാന്തസ്യാനനാഞ്ചനാശലാകയ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേവ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ പ്രവൃത്തിഷേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ് ശ്രീ ഗുരുരാജ് കി ജയ. നിതായ ഗൗരപ്രമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇന്ന് ജന്മാഷ്ടമി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്ന, ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്ന ദശമസ്കന്ധത്തിലെ 3-ാം അധ്യായത്തിലാണ് ഭഗവാന്റെ ഈ ലീലയെ കുറിച്ചിട്ട് പറയുന്നത്. അപ്പൊ അത് നമുക്ക് വേഗത്തിലൊന്ന് വായിച്ചു പോവാം. കുറച്ച് ശ്ലോകങ്ങളുണ്ട്, 50 ശ്ലോകങ്ങളുണ്ട്. ഓക്കെ, 53 ശ്ലോകങ്ങളുണ്ട്. നമുക്ക് വേഗത്തിൽ എടുക്കാം. നമുക്ക് എല്ലാവർക്കും ശ്രീമദ് ഭാഗവത്തിൽ നിന്നുള്ളതാണ് ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ട് നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പൊ ഇന്ന് ഓരോരോ ആൾക്കാർക്കായിട്ട് ശ്ലോകം ചൊല്ലുന്നത് ഇല്ല ഇന്ന്, കേട്ടോ. എല്ലാവർക്കും കൂടിയിട്ട് ഈ ഒരു പ്രാർത്ഥന ചൊല്ലാൻ നമുക്ക് കടക്കാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ യദുവര പരിഷസ്വർഗോർഭിരസ്യന്നധർമ്മം. ചിരചര വൃജിനഗ്നാ സുസ്മിത ശ്രീമുഖേന വ്രജപുരവനിതാനാം വർദ്ധയൻ കാമദേവൻ. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ യദുവര പരിഷസ്വർഗോർഭിരസ്യന്നധർമ്മം. ചിരചര വൃജിനഗ്നാ സുസ്മിത ശ്രീമുഖേന വ്രജപുരവനിതാനാം വർദ്ധയൻ കാമദേവൻ. നമുക്ക് എല്ലാവർക്കും 2 പ്രാവശ്യം ഉണ്ടായത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ യദുവര പരിഷസ്വർഗോർഭിരസ്യന്നധർമ്മം. സ്ഥിരജര വൃജിനഗ്നാ സുസ്മിത ശ്രീമുഖേന വ്രജപുരവനിതാനാം വർദ്ധയൻ കാമദേവം. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ
ഇതുവരെ പരിശസ്വർദോർഭിരസ്യന്നധർമ്മം രജരവൃജിനഗ്നാ സുസ്മിത ശ്രീമുഖേന ഗജപുരവനിതാനാം വർദ്ധയൻ കാമദേവം ഹരേ കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിലുള്ള ശ്ലോകമാണ്. ശ്രീമദ് ഭാഗവതം 10:90-48 ഈ ഒരു ശ്ലോകമാണ് സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു വന്നപ്പോൾ ജഗന്നാഥ ഭഗവാനെ നോക്കിക്കൊണ്ട് പാടിയിട്ടുള്ള 4 ശ്ലോകത്തില് ഒരു ശ്ലോകം ഇതാണ് അല്ലെ. അപ്പൊ നമുക്ക് സമയക്കുറവ് മൂലമാണ് എല്ലാ ശ്ലോകങ്ങളും എടുക്കാത്തത്. ഓക്കെ, നമുക്ക് ഈ ഒരു ശ്ലോകം മാത്രം നോക്കിയിട്ട് നമുക്ക് വേഗം ദശമസ്കന്ധം 3-ാം അധ്യായത്തിലേക്ക് പോവാം. ഓക്കെ, ഇതിന്റെ വിവർത്തനം പറയുന്നത് എല്ലാ ജീവജാലങ്ങളുടെയും ആത്യന്തിക ആശ്രയം എന്ന് അഥവാ ജനനിവാസൻ എന്ന് വിളിക്കപ്പെടുന്നത് കൃഷ്ണൻ ദേവകീ നന്ദൻ എന്നും യശോദാനന്ദൻ എന്നും അറിയപ്പെടുന്നു. യദുവംശത്തിന്റെ നേതാവും ശക്തമായ കരങ്ങളാൽ അമംഗളകരങ്ങളായവയെല്ലാം അധർമ്മചാരികളെയും നശിപ്പിക്കുന്നവനുമാണ് അദ്ദേഹം. സർവചരാചരങ്ങളെയും ദൗർഭാഗ്യങ്ങളെ സ്വന്തം സാന്നിധ്യത്തിൽ അദ്ദേഹം ഇല്ലാതാക്കുന്നു. അദ്ദേഹത്തിന്റെ ആനന്ദമയമായ പുഞ്ചിരി പൂണ്ട മുഖം സദാ വൃന്ദാവന ഗോപിമാരുടെ കാമമോഹങ്ങളെ വർദ്ധിപ്പിക്കുന്നു. അദ്ദേഹം എന്നും കീർത്തിമാനായും സന്തുഷ്ടനായും ഭവിക്കട്ടെ. ഓക്കെ, നമുക്ക് അതിലേക്ക് കടക്കാം. 3-ാമത്തെ ഞാൻ സ്ലൈഡ് കാണിക്കുന്നില്ല, സ്ലൈഡ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, സ്ലൈഡ് ആക്കിയില്ല. ഞാൻ വേഗത്തിൽ വായിച്ചിട്ട് പോവാം. ഓക്കെ, പിന്നെ അർദ്ധരാത്രി വരെ 12 മണി വരെ ഫാസ്റ്റിംഗ് ആണ്. പറ്റുന്നവരൊക്കെ എടുക്കുക, അല്ലാത്തവർക്ക് ഏകാദശി പ്രസാദമൊക്കെ കഴിച്ചിട്ട് എടുക്കാം കേട്ടോ. ഒരാളുടെ ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ ഓരോരാൾക്കാർക്ക് സാധിക്കുന്ന പോലെ എടുക്കാം. നിർജ്ജലമായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ല ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് ഏകാദശി പോലെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോ ശ്രീമദ് ഭാഗവതം ഉള്ളവരെ എടുത്തോളൂ, വായിക്കാനായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം 3-ാം അധ്യായത്തിലാണ് എടുക്കുന്നത്. ഓക്കെ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച അധ സർവഗുണോപേത കാലാ പരമശോഭനഃ യർഹി വാജനജന്മർഷം ശാന്തർഷഗ്രഹ താരകം ദിശ പ്രസേ ദുർഗഗനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയിഷ്ഠാ പുരഗ്രാമ പ്രജാകരാ നദ്യാ പ്രസന്ന സലിലാ ഹദ്രാ ജലരുഹ ശ്രിയഃ വിജാളീ കുലസന്നാദസ്തവഗാ വനരാജയഃ ബഭൂവായുസുഖസ്പർശാ പുണ്യഗന്ധവഃ ശുചീ അഗ്നേയശ്ച ദ്വിജാദീനാം ശാന്താസ്തത്ര സമിന്തതാ മന്യാസൻസൻ പ്രസന്നാനി സാധുനാമാ സുരദ്രുഹാം ജയമാനേ അജനീ തസ്മിൻ നേതുർദുന്ദുഭയഃ സമം. ഇതിന്റെ വിവർത്തനം മാത്രമേ വായിക്കുന്നുള്ളൂ, ഇപ്പോൾ സമയക്കുറവുള്ളത് കൊണ്ട് കേട്ടോ. ഭഗവാന്റെ അവതാരത്തിനുള്ള ശുഭമുഹൂർത്തം എത്തിയപ്പോൾ പ്രപഞ്ചം മുഴുവനും നന്മയും സൗന്ദര്യവും ശാന്തിയും കൊണ്ട് നിറഞ്ഞു. രോഹിണി നക്ഷത്രവും അശ്വിനി പോലുള്ള നക്ഷത്രങ്ങളും ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. സൂര്യചന്ദ്രന്മാരും മറ്റു നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അനുകൂല ഭാവത്തിൽ ശാന്തരായി കാണപ്പെട്ടു. ദിക്കുകളൊക്കെയും പ്രസന്നമാവുകയും മേഘങ്ങളൊഴിഞ്ഞ ആകാശത്തിൽ മനോഹരങ്ങളായ താരകങ്ങൾ മിന്നിത്തിളങ്ങുകയും ചെയ്തു. നഗരങ്ങൾ, ഗ്രാമങ്ങൾ, ഖനികൾ, മേച്ചിൽപ്പുറങ്ങൾ എന്നിവ അലങ്കരിക്കുന്ന ഭൂമി മംഗളവതിയായി കാണപ്പെട്ടു. നദികളിൽ തെളിഞ്ഞ ജലമൊഴുകി ആമ്പലും താമരയും വിടർന്ന തടാകങ്ങളും വലിയ ജലാശയങ്ങളും അസാധാരണ ഭംഗിയോടെ വിളങ്ങി. നയനാഭിരാമമാം വിധം പൂക്കളും ഇലകളും നിറഞ്ഞ മരങ്ങളും ഹരിതസസ്യങ്ങളും ദേവന്മാർക്ക് വേണ്ടി മധുരസ്വരം പുറപ്പെടുവിക്കുന്ന കുയിലുകളാലും തേനീച്ചക്കൂട്ടങ്ങളാലും ചുറ്റപ്പെട്ടു. ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ സുഖം പകരുന്ന ഇളം തെന്നൽ പുഷ്പസൗരഭ്യം വഹിച്ചുകൊണ്ട് വീശി. ഹോമങ്ങൾ അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണർ വേദനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഹോമാഗ്നി കൊളുത്തിയപ്പോൾ കാറ്റിനാൽ അനങ്ങാതെ അഗ്നിനാളങ്ങൾ നിർബാധം ജ്വലിച്ചു. അങ്ങനെ അജനായ പരമദിവ്യോത്തം കൃഷ്ണൻ
വിഷ്ണു ഭഗവാൻ അവതരിക്കാറായപ്പോൾ കംസനും കൂട്ടരും മൂലം സദാ ക്ലേശം അനുഭവിച്ചിരുന്ന മുനിമാരും ബ്രാഹ്മണരും ഹൃദയത്തിൽ സമാധാനം അനുഭവിച്ചു. ഉപരിഗ്രഹങ്ങളിൽ നിന്നും പെരുമ്പറകൾ ഒന്നിച്ച് മുഴങ്ങാൻ തുടങ്ങി. ഇതിന്റെ ആദ്യത്തെ ഒരു പാരഗ്രാഫ് മാത്രം ഞാൻ വായിക്കാം. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്റെ രൂപം, ജനനം, പ്രവൃത്തികൾ എന്നിവയെല്ലാം അതീന്ദ്രിയമാണെന്നും അവയെ ശരിയായി അറിയുന്നവർ ആധ്യാത്മിക ലോകത്തേക്ക് മാറ്റപ്പെടാൻ സർവ്വതാ അർഹരായിത്തീരുന്നുവെന്നും ഭഗവാൻ പറയുന്നു. സ്വന്തം ഗതകാല കർമ്മങ്ങൾക്കനുസൃതമായ ഒരു ഭൗതിക ശരീരം സ്വീകരിക്കുവാൻ നിർബന്ധിതനായി തീർന്ന സാധാരണ മനുഷ്യന്റേതുപോലുള്ള ഒന്നല്ല ഭഗവാന്റെ ജനനം. ഭഗവാന്റെ അവതാരത്തിന്റെ ഉദ്ദേശം കഴിഞ്ഞ അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ ആനന്ദം ഹേതുവായിട്ടാണ് അദ്ദേഹം ആവിർഭവിക്കുന്നത്. ഭഗവാന് പ്രത്യക്ഷപ്പെടാനുള്ള സമയമായപ്പോൾ നക്ഷത്രഗണങ്ങളും ഇതര ജ്യോതിർഗോളങ്ങളും ശുഭകരമായ നിലയിലായിത്തീർന്നു. രോഹിണി നക്ഷത്രത്തിന്റെ ജ്യോതിശാസ്ത്രപരമായ സ്വാധീനം പ്രധാനമായിരുന്നു. കാരണം ഈ നക്ഷത്രം ഏറെ മംഗളകരമായി കരുതപ്പെടുന്നു. ബ്രഹ്മാവിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് രോഹിണി. ബ്രഹ്മാവാകട്ടെ വിഷ്ണുവിൽ നിന്നും പിറന്നവനും. ഇപ്പോഴിതാ ജന്മരഹിതനായ വിഷ്ണുവിന്റെ ജനനവേളയിൽ രോഹിണി പ്രത്യക്ഷപ്പെടുന്നു. ജ്യോതിശാസ്ത്ര നിഗമനം അനുസരിച്ച് നക്ഷത്രങ്ങളുടെ ശരിയായ നിലയ്ക്കു പുറമെ മറ്റു ഗ്രഹസമൂഹങ്ങൾ എവിടെയൊക്കെ നിലയുറപ്പിക്കുന്നു എന്നത് കൂടി നോക്കിയാണ് ശുഭാശുഭ നിമിഷങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത്. കൃഷ്ണന്റെ ജനനസമയത്ത് എല്ലാം ശ്രേയസ്കരമായി തീരാൻ വേണ്ടി ഗ്രഹങ്ങളെല്ലാം സ്വയം നല്ല സ്ഥാനങ്ങളിൽ നിലകൊണ്ടു. അപ്പൊ വലിയൊരു ഭാവാർത്ഥമാണ്. ഞാൻ അത്ര ചുരുക്കി വായിച്ചതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു അല്ലെ, ജന്മ കർമ്മജമേ ദിവ്യം ഏവം യോവേതി തത്വാദേഹം പുനർജന്മനൈതി മാമേതി സ്വർജന. ഭഗവാൻ പറയുന്നു, എന്റെ ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ആരാണോ ആ ലീലകളെ കുറിച്ച് മനസ്സിലാക്കുന്നത് അവർ ആധ്യാത്മിക ലോകത്തിൽ എത്തിച്ചേരുന്നു. അവർക്ക് ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും തിരിച്ചു വരേണ്ടതില്ല എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്, ദിവ്യമാണ് അല്ലെ. അത് നമ്മൾ എപ്പോഴൊക്കെ ചർച്ച ചെയ്യുന്നോ അപ്പോഴൊക്കെ നമ്മുടെ ഹൃദയം ശുദ്ധിയാവും അല്ലെ. നമ്മൾ ഇതൊക്കെ കുറെ പ്രാവശ്യം കേട്ടതായിരിക്കും. നമ്മൾ പറയും ഇതൊക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങളാണല്ലോ അല്ലെ. വീണ്ടും വീണ്ടും നമ്മൾ കേൾക്കുമ്പോഴോ അല്ലെ വീണ്ടും വീണ്ടും പറയുമ്പോഴോ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് യോഗ്യത നേടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വീണ്ടും കേൾക്കാം അല്ലെ. ആർക്കും അങ്ങനെ ഒരു ഇത് വേണ്ട അല്ലെ. പലരും നമ്മൾ പല ലീലകളും കേട്ട് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ എല്ലാ വർഷവും കേൾക്കുന്ന തന്നെയാണല്ലോ അല്ലെ. അതാണ് ഭഗവാനെ സംബന്ധിച്ചുള്ള എല്ലാം നവനവമായിട്ടുള്ളതാണ്. എപ്പോഴും പുതുമയോടുകൂടി നിലനിൽക്കുന്നതാണ് ഭഗവാന്റെ സൗന്ദര്യമായാലും ഭഗവാന്റെ ലീലകളായാലും. ഓക്കെ, അപ്പൊ നമുക്ക് അതിന് മറ്റുള്ള ശ്ലോകങ്ങൾ നോക്കാം. 6ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ജഗു കിന്നര ഗന്ധർവാ സൃഷ്ടോ സിദ്ധചാരണഃ വിദ്യാധരശ്ച പുരസ്പരോഭി സമം മുദാ. കിന്നരന്മാരും ഗന്ധർവന്മാരും മംഗളകരമായ ഗാനങ്ങൾ പാടാൻ തുടങ്ങി. സിദ്ധന്മാരും ചാരണന്മാരും സ്തുതികൾ അർപ്പിച്ചു. വിദ്യാധരന്മാർ അപ്സരസുകളോടൊപ്പം ആനന്ദ നൃത്തം ചവിട്ടി. മുമുജുർമുനയോ ദേവോ സുമനാംസി മുദാന്യതഃ മന്ദം മന്ദം ജലധരാ ജഗർജുരനു സാഗരം നിശീദേ തമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയഃ ആവിരാസീത് യഥാ പ്രാച്യം ദിശിന്ദൂരിവ പുഷ്കലഃ. ദേവന്മാരും ഋഷിമാരും ആഹ്ലാദത്തോടെ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. ആകാശത്ത് മേഘങ്ങൾ കുമിഞ്ഞുകൂടി. സാഗരത്തിരമാലകളെ അനുകരിച്ച് മൃദുവായി ഉണ്ടാക്കി. ഏവരുടെയും ഹൃദയാന്തരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പരമദിവ്യത്വ പുരുഷൻ നിശയുടെ നിറഞ്ഞ അന്ധകാരത്തിൽ കിഴക്കേ ചക്രവാളത്തിൽ പൂർണ്ണചന്ദ്രൻ എന്ന പോലെ ദേവരൂപിണിയായ ദേവകിയുടെ ഹൃദയത്തിൽ നിന്നും അവതരിച്ചു. തമദ്ഭുതം ബാലകമംബുജേഷണം ചതുർഭുജം ശംഖഗദാദ്യുതായുധം ശ്രീവത്സലശ്മംഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോധ സൗഭഗം മഹാർഹവൈഡൂര്യ കിരീടകുണ്ടല ദിശാപരിഷക്ത സഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചൃംഗദഗംഗണാദിഭിർ
വിരോചമാനം വസുദേവ ഐഷദാ. താമരപ്പൂവിതൾ പോലെ അത്ഭുതകരങ്ങളായ കണ്ണുകളോടും ശംഖചക്ര ഗദാപത്മങ്ങളാകിയ ആയുധങ്ങൾ ധരിച്ച് 4 കരങ്ങളോടും കൂടിയ നവജാത ശിശുവിനെ വസുദേവർ കണ്ടു. ശ്രീവത്സം കൊണ്ട് അങ്കിതമായ മാറിടവും ജ്വലിക്കുന്ന കൗസ്തുഭരത്നം ശോഭിക്കുന്ന കണ്ഠവും കണ്ടു. മഞ്ഞപ്പട്ടുടുത്ത് കാർമേഘം പോലെ ഇരുണ്ട ശരീരവുമായി നീണ്ടു ചിതറിക്കിടക്കുന്ന മുടിയും വിലയേറിയ വൈഡൂര്യങ്ങൾ പതിച്ച അസാധാരണമായി തിളങ്ങുന്ന കിരീടവും കുണ്ടലങ്ങളും ശോഭായമാനമായ അരഞ്ഞാണവും തോൾവളകളും കൈവളകളും മറ്റ് ആഭരണങ്ങളും അണിഞ്ഞ് ആശ്ചര്യകരമായ രൂപത്തോടു കൂടി ആ കുഞ്ഞ് ദർശനം നൽകി. സവിസ്മയോത്ഫുല്ല വിലോചനാഹരിം സുതം വിലോക്യാനക ദുന്ദുഭിസ്തദാ കൃഷ്ണാവതാരോത്സവ സംഭ്രമോ അസ്പൃശൻ മുദാദിജോപ്യായു തമാപ്ലുതോ ഗവാം. തന്റെ അത്യസാധാരണമായ പുത്രനെ കണ്ടു വസുദേവരുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അതീന്ദ്രിയമായ ആനന്ദത്തോടെ അദ്ദേഹം മനസ്സുകൊണ്ട് 10,000 പശുക്കളെ ശേഖരിച്ച് ഒരു അതീന്ദ്രിയ ഉത്സവമായി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അതേനമസ്തു ദവദാര്യ പുരുഷം പരം നദാംഗകൃതീകൃതാഞ്ജലി സരോജിഷാ ഭാരത സൂതികാഗൃഹം വിരോചയന്തം ഗതവിപ്രഭാവവി. അല്ലയോ ഭരത മഹാരാജാവിന്റെ വംശജനായ പരീക്ഷിത്ത് മഹാരാജാവേ, വസുദേവർക്ക് സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷൻ നാരായണൻ തന്നെയാണ് ഈ ശിശു എന്ന് മനസ്സിലായി. സംശയലേശമന്യേ ഇത് മനസ്സിലുറച്ചതോടെ അദ്ദേഹം ഭയരഹിതനായി തീർന്നു. തന്റെ ദേഹകാന്തി കൊണ്ട് ആ ഈറ്റില മുഴുവൻ പ്രഭാപൂരമാക്കിക്കൊണ്ടിരുന്ന ആ ശിശുവിന് മുന്നിൽ നമസ്കരിച്ച് അഞ്ജലി കൂപ്പി ഏകാഗ്രതയോടെ വസുദേവർ സ്തുതിക്കാൻ തുടങ്ങി. ശ്രീ വസുദേവ ഉവാച വിദിതോസി ഭവാൻ സാക്ഷാൽ പുരുഷ പ്രകൃതേ പരഃ കേവലാനുഭവാനന്ദാ സ്വരൂപ സർവബുദ്ധിദൃക്. വസുദേവർ പറഞ്ഞു, ഹേ പ്രഭു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനും ഭൗതിക അസ്തിത്വത്തിന് അധീനവും പരമാത്മാവുമാണ്. പരമദിവ്യോത്തമ പുരുഷനാണ് അങ്ങ് എന്ന് അതീന്ദ്രിയ ജ്ഞാനം കൊണ്ട് മാത്രം കണ്ടറിയാവുന്ന അങ്ങയുടെ രൂപത്തിൽ നിന്നും മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഞാൻ അങ്ങയുടെ സ്ഥാനം വ്യക്തമായി മനസ്സിലാക്കുന്നു. തയേവ സ്വപ്രകൃതേതം സൃഷ്ടാഗ്രേ ത്രിഗുണാത്മകം തദനുത്വം പ്രവിഷ്ട ഇവ ഭാവ്യസേ. ഹേ ഭഗവാനെ, ആദിയിൽ സ്വന്തം ബാഹ്യശക്തിയാൽ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചത് അങ്ങാണ്. ത്രിഗുണാത്മകമായ ഈ ലോകം സൃഷ്ടിച്ചിട്ട് അങ്ങ് അതിൽ പ്രവേശിച്ചത് പോലെ കാണപ്പെടുന്നു. എന്നാൽ സത്യത്തിൽ അങ്ങ് അത് ചെയ്തിട്ടില്ല. പതിനഞ്ച് 16 17 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. യതമേ അവികൃതാഭാവസ്തദാ തേ വികൃതൈ സഹ നാനാവീര്യപൃഥഗ്ഭൂതാ വിരാജം ജനയന്തി സന്നിപത്യ സമുത്പാദ്യ ദൃശ്യന്തെ അനുഗതാ ഇവ പ്രാഗേവ വിദ്യമാനത്വാൻ തേഷാമിഹ സംഭവാം ഏവം ഭവാൻ ബുദ്ധ്യനു മേയലക്ഷണൈർ ഗ്രാഹിണൈർഗുണസന്നവീ തദ്ഗുണാഗ്രഹ അനാവൃതത്വാദ് ബഹിരന്തരം നദൈ സർവസ്യ സർവാത്മന ആത്മവസ്തുനഃ. പൂർണ്ണ ഭൗതിക ശക്തിയായ മഹത്തത്വം അവിഭക്തമാണ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ കാരണം അത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളായി വിഭജിച്ചതായി കാണപ്പെടുന്നു. ജീവശക്തിയുടെ കാരണത്താൽ ഈ വിഭജിക്കപ്പെട്ട ശക്തികൾ ഒന്നിച്ചു ചേർന്ന് പ്രത്യക്ഷ പ്രപഞ്ചത്തെ കാണിച്ചു തരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് തന്നെ ഈ സമഗ്ര ശക്തി ഉണ്ടായിരുന്നു. അതിനാൽ സമ്പൂർണ്ണ ഭൗതിക ശക്തി സൃഷ്ടി പ്രപഞ്ചത്തിൽ പ്രവേശിക്കുന്നതേയില്ല. അതുപോലെ അങ്ങയുടെ സാന്നിധ്യം മൂലം ഞങ്ങൾ ഇന്ദ്രിയങ്ങളിലൂടെ അങ്ങയെ കണ്ടറിഞ്ഞു എന്ന് കരുതുന്നുവെങ്കിലും ഇന്ദ്രിയങ്ങളാൽ അങ്ങയെ കണ്ടറിയാൻ സാധ്യമല്ല. മനസ്സുകൊണ്ടോ വാക്കുകൾ കൊണ്ടോ അനുഭവിച്ചറിയുവാനും സാധ്യമല്ല. അവാക് മാനസ ഗോചര ഇന്ദ്രിയങ്ങൾക്ക് ചിലതിനെയൊക്കെ അനുഭവിച്ചറിയാനാകും, എല്ലാറ്റിനെയും ഗ്രഹിക്കാനാവില്ല. ഉദാഹരണത്തിന് ഈ കണ്ണുകൾ ഉപയോഗിച്ച് നമുക്ക് കാണാം, പക്ഷെ ഒന്നും രുചിച്ചറിയാനാവില്ല. അതുപോലെ അങ്ങയെയും ഇന്ദ്രിയ ഗ്രഹണ ശക്തിക്ക് അപ്പുറമാണ് ഭൗതിക പ്രകൃതി.
ഗുണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിലും അവ അങ്ങയെ സ്പർശിക്കുന്നില്ല. സർവ്വവ്യാപിയും അപരിച്ഛിന്നനുമായ പരമാത്മാവായ അങ്ങ് എല്ലാറ്റിന്റെയും മുഖ്യ ഘടകമാകുന്നു. അതിനാൽ അങ്ങേക്ക് അകവും പുറവുമില്ല. അങ്ങ് ഒരിക്കലും ദേവകീ ഗർഭത്തിൽ പ്രവേശിച്ചില്ല, മറിച്ച് അങ്ങ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആത്മനോ ദൃശ്യഗുണേഷു സന്നിധി വ്യവസ്ഥതോ സവൃതോ ബുധഃ വിനാനുവാദം ന ച തന്മശീഷിതം സമ്യക് യദസ്ത്യസ്ത ഉപാദതത്പുമാൻ. പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉൽപ്പന്നമായ തന്റെ ബാഹ്യ ശരീരത്തിൽ ആത്മാവിൽ നിന്നും സ്വതന്ത്രമായ നിലനിൽപ്പുണ്ടെന്ന് കരുതുന്നവൻ അസ്തിത്വത്തിന്റെ അടിസ്ഥാനത്തെക്കുറിച്ച് അറിവില്ലാത്തവനും അതുകൊണ്ട് തന്നെ മൂഢനുമാണ്. വിദ്വാൻമാർ ഇയാളുടെ നിഗമനത്തെ തള്ളിക്കളയുന്നു. കാരണം ബാഹ്യശരീരവും ഇന്ദ്രിയങ്ങളും ആത്മാവിൽ അധിഷ്ഠിതമല്ലാത്ത പക്ഷം മൂല്യമില്ലാത്തതായി തീരുന്നുവെന്ന് വിശദമായ ചർച്ചയിൽ വ്യക്തമായിട്ടുള്ളതാണ്. തന്റെ തെറ്റായ നിഗമനം തിരസ്കരിക്കപ്പെട്ടാലും വിഡ്ഢിയായ മനുഷ്യൻ തന്റെ നിഗമനം ശരിയാണെന്ന് കരുതി കഴിയുന്നു. തത്യോസ്യ ജന്മസ്ഥിതി സംയമാൻ വിഭോ വദന്ത്യനീഹാദ ഗുണാദ വിക്രിയാത് ത്വയീശ്വരേ ബ്രഹ്മണിനോ വിരുദ്ധ്യതേ തദ്വാശ്രയത്വാദുപചര്യതേ ഗുണ. ഹേ ഭഗവാൻ, പ്രവൃത്തിരഹിതനും ഭൗതിക പ്രകൃതിയുടെ തൃണങ്ങൾ ബാധിക്കാത്തവനും ആത്മീയാവസ്ഥയിൽ മാറ്റമില്ലാത്ത തുടരുന്നവനുമായ അങ്ങാണ് പ്രത്യക്ഷ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും സംഹരിക്കുകയും ചെയ്യുന്നതെന്ന് വിദ്വാൻമാരായ വേദപണ്ഡിതന്മാർ ഘോഷിക്കുന്നു. പരബ്രഹ്മവും പരമദിവത്വ പുരുഷനായ അങ്ങയിൽ ഒരു വൈരുദ്ധ്യവുമില്ല. സത്വരജോസ്തമ ഗുണങ്ങളിൽ അടങ്ങിയ ത്രിവിധ ഭൗതിക പ്രകൃതി ഗുണങ്ങൾ അങ്ങയുടെ നിയന്ത്രണത്തിലാകിയാൽ എല്ലാം സ്വയമേവ നടന്നു പോരുന്നു. തത്വം ത്രിലോകസ്ഥിതയേ സ്വമായയാ വിവർഷി ശുക്ലം ഗലുവർണമാത്മനഃ സർഗായ രക്തം രജസോപബൃംഹിതം കൃഷ്ണം ച വർണം തമസാ ജനാതി. ഭഗവാനെ, ത്രിവിധമായ ഭൗതിക പ്രകൃതികൾക്ക് അപ്പുറത്ത് അതീന്ദ്രിയമായതാണ് അങ്ങയുടെ രൂപം. എങ്കിലും ത്രിലോകങ്ങളെയും പരിപാലിക്കുന്നവനായി അങ്ങ് സത്വഗുണത്തിൽ വിഷ്ണുവിന്റെ വെളുത്ത നിറത്തെ സ്വീകരിക്കുന്നു. രജോ ഗുണത്താൽ ആവൃതമായ സൃഷ്ടിക്കായി അങ്ങ് ചുവപ്പു നിറത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഒടുവിൽ തമോ ഗുണത്താൽ ആവൃതമായ സംഹാരത്തിന്റെ ആവശ്യം വരുമ്പോൾ അങ്ങ് കാർവർണ്ണത്തിൽ പ്രത്യക്ഷനാകുന്നു. ത്വമസ്യ ലോകസ്യ വിഭോരിരശിശുർ ഗൃഹേ അവതീർണോസി മമാഖിലേശ്വര രാജന്യസംജാസുരകൂടിയുധ നിർവ്യൂഹമാനാ നിഹേഷു സേചമോ. പ്രപഞ്ച സൃഷ്ടിക്ക് മുഴുവൻ വിധാതാവായ അല്ലയോ ഭഗവാനെ, ഈ ലോകത്തെ രക്ഷിക്കാൻ ആഗ്രഹിച്ച് അങ്ങിപ്പോൾ എന്റെ ഗൃഹത്തിൽ അവതരിച്ചിരിക്കുന്നു. ക്ഷത്രിയ രാജാക്കന്മാരുടെ വേഷമണിഞ്ഞവരും യഥാർത്ഥത്തിൽ അസുരന്മാരുമായ രാഷ്ട്രീയക്കാരുടെ നേതൃത്വത്തിൽ ലോകമെങ്ങും നടമാടുന്ന സൈന്യങ്ങളെയൊക്കെ അങ്ങ് കൊന്നൊടുക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നിഷ്കളങ്കരായ പൊതുജനങ്ങളെ സംരക്ഷിക്കുവാൻ അവർ അങ്ങയാൽ വധിക്കപ്പെടുക തന്നെ വേണം. അയം തവ ജന്മനൗ ഗൃഹേ കൃത്വാഗ്രജാംസ്തേ നവദീ സുരേശ്വര സദേവതാരം പുരുഷൈ സമർപ്പിതം ശ്രുത്വാദുദൈനേയുപവിസരാദ്യുതായുധഃ. ദേവന്മാരുടെ അധിപനായ അല്ലയോ ഭഗവാനെ, അങ്ങ് ഞങ്ങളുടെ ഗൃഹത്തിൽ ജനിച്ച് തന്നെ വധിക്കുമെന്ന പ്രവചനം ശ്രവിച്ച സംസ്കാരശൂന്യനായ ഈ കംസൻ അങ്ങയുടെ അനേകം ജ്യേഷ്ഠന്മാരെ വധിച്ചു. അങ്ങ് അവതരിച്ച വിവരം പടയാളികളിൽ നിന്ന് അറിഞ്ഞാലുടൻ അങ്ങയെ കൊല്ലാൻ ആയുധവുമേന്തി അവനെത്തും. നഷ്ടേ ലോകേ ദിപരാർദ്ധവസാനേ മഹാഭൂതേഷതിഭൂതം ഗതേഷു വ്യക്തേ അവ്യക്തം കാലവേഗേന യാതി ഭവാനേക ശിഷ്യതേ അശേഷ സംജഹ. കോടാനുകോടി വർഷങ്ങൾക്ക് ശേഷം മഹാപ്രളയം ഉണ്ടാകുമ്പോൾ പ്രത്യക്ഷവും അപ്രത്യക്ഷവുമായ സർവവും കാലവേഗത്തിൽ നശിച്ചു പോകും. പഞ്ചഭൂതങ്ങൾ സൂക്ഷ്മതത്വത്തിൽ പ്രവേശിക്കും. ഗോചരമായ വസ്തുവിഭാഗങ്ങൾ അഗോചരമായ തത്വത്തിൽ
അവ്യക്തത്വത്തിലേക്ക് അങ്ങ് മാത്രം അവശേഷിക്കും. അനന്തശേഷനാഗമെന്ന് അങ്ങ് അറിയപ്പെടുന്നു. യോയോയം കാലസ്തസ്യ തേ വ്യക്തബന്ധോ ചേഷ്ടാമഹുശ്ചേഷ്ടതേ യേന വിശ്വം നിമേഷാതിർവത്സരാന്തോ മഹീയാം സ്ത്വം ദേശാനാം ക്ഷേമധാമ പ്രപദ്യേ. അല്ലയോ ഭൗതിക ശക്തിയുടെ പ്രോദ്ഘാടകനായുള്ളവനെ, ഈ അത്ഭുതകരമായ സൃഷ്ടി പ്രവർത്തിക്കുന്നത് ക്ഷണങ്ങളും നിമിഷങ്ങളും മണിക്കൂറുകളും വർഷങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന കാലം എന്ന വൻ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. കോടാനുകോടി വർഷങ്ങൾ നീളുന്ന ഈ കാലം എന്ന ഘടകം വിഷ്ണു ഭഗവാന്റെ മറ്റൊരു രൂപം മാത്രമാണ്. കാലത്തിന്റെ നിയന്താവായി അങ്ങ് പ്രവർത്തിക്കുന്നതും അങ്ങയുടെ ലീല മാത്രം എല്ലാ ഐശ്വര്യങ്ങളുടെയും ധാമമാണ് അങ്ങ്. അങ്ങയുടെ മുന്നിൽ ഞാൻ പൂർണ്ണ ശരണാഗതി അടഞ്ഞുകൊള്ളട്ടെ. മർത്യോ മൃത്യുവാളവീതപാലയാൻ ലോകാൻ സർവാൻ നിർഭയം സാധികേച്ച ത്വത്പാദാബ്ജം പ്രാപ്യേ ദൃശ്യാദ്യാ സുസ്തശ്ചേതേ മൃത്യുരസ്മാദപൈദീ. വേറെ ഗ്രഹങ്ങളിലേക്ക് ഓടി രക്ഷപ്പെട്ടാലും ഈ ഭൗതിക ലോകത്തുള്ള ആരും ജനന മരണ രോഗാദി ദുഃഖങ്ങളിൽ നിന്നും സ്വതന്ത്രരാകുന്നില്ല. പക്ഷേ അങ്ങ് ഇപ്പോൾ അങ്ങ് പ്രത്യക്ഷപ്പെട്ടിരിക്കാൽ, ഹേ ഭഗവാനെ, മരണം അങ്ങയെ ഭയന്നോടിപ്പോകുന്നു. അങ്ങയുടെ കാരുണ്യാതിരേകത്താൽ ഭഗവത് പദാംബുജങ്ങളിൽ അഭയം ലഭിച്ച ജീവാത്മാക്കൾ പൂർണ്ണമായും ശാന്തമനസ്കരായി ഉറങ്ങും. തത്വം ഘോരാദുഗ്രസേനാത്മജാന ത്രാഹിസ്ത്രസ്താൻ ഭൃത്യവിത്രാസഹാസി രൂപം ഛേദം പൗരുഷം ധ്യാനധീഷ്ണം മാ പ്രത്യക്ഷം മാം സദൃശാം കൃഷിഷ്ട. ഭഗവാനെ, ഭക്തരുടെ എല്ലാ ഭയങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നവനാകിയാൽ അങ്ങയോട് ഞങ്ങളെ രക്ഷിക്കാനും കംസനെ കുറിച്ചുള്ള കഠിന ഭയത്തിൽ നിന്ന് മോചിപ്പിക്കുവാനും അപേക്ഷിച്ചുകൊള്ളുന്നു. പരമദിവ്യപുരുഷനായ വിഷ്ണുവായുള്ള അങ്ങയുടെ ഈ രൂപം യോഗികൾ ധ്യാനത്തിൽ ആദരിക്കുന്നു. ഭൗതിക നയനങ്ങളാൽ വീക്ഷിക്കുന്നവർക്ക് ഈ രൂപത്തെ ദയവായി അദൃശ്യമാക്കിയാലും. ജന്മദേ മയ്യസോ പാപോ മാ വിദ്വാൻ മധുസൂദന സമുദ്വിജേ ഭഗവന്തേതോ കംസാദഹമതീരതീ. അല്ലയോ മധുസൂദന, അങ്ങയുടെ ആവിർഭാവത്താൽ കംസനെ കുറിച്ചുള്ള ഭയം നിമിത്തം ഞാൻ കൂടുതൽ ഉത്കണ്ഠാകുലയാകുന്നു. അതിനാൽ അങ്ങന്റെ ഉദരത്തിൽ പിറന്നുവെന്ന് മഹാപാപിയായ കംസൻ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടത് ചെയ്യണമേ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. പരമദിവ്യാത്മ പുരുഷനെ ദേവകി മധുസൂദനൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. കംസനേക്കാൾ 100,000 മടങ്ങ് ശക്തിയുള്ള മധുവിനെ പോലുള്ള ഒട്ടേറെ അസുരന്മാരെ ഭഗവാൻ നിഗ്രഹിച്ചിട്ടുണ്ടെന്ന് ദേവകിക്കറിയാം. എങ്കിലും ആ അതീന്ദ്രിയ ശിശുവിനോടുള്ള മമത മൂലം കംസന് കുഞ്ഞിനെ കൊല്ലാൻ സാധിക്കുമെന്ന് അവർ കരുതി. ഭഗവാന്റെ അപരിമേയമായ ശക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം മമതാപൂർവം അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കിയാൽ അതീന്ദ്രിയ ശിശുവിനോട് അപ്രത്യക്ഷനാകാൻ അപേക്ഷിക്കുകയാണ് അവർ ചെയ്തത്. ഉപസംഹാര വിശ്വാത്മന്നതോ രൂപമലൗകികം ശംഖചക്രഗദാ പത്മാശ്രിയാജുഷ്ടം ചതുർഭുജം. അല്ലയോ ഭഗവാനെ, സർവവ്യാപിയായ പരമദിവ്യാത്മ പുരുഷനാണ് അങ്ങ്. അങ്ങയുടെ ശംഖചക്രഗദാപത്മങ്ങളോട് കൂടിയ അതീന്ദ്രിയമായ ചതുർഭുജ രൂപം ഈ ലോകത്ത് അസ്വാഭാവികമാണ്. ദയവായി ഈ രൂപത്തെ അങ്ങ് പിൻവലിച്ചാൽ എൻ്റെ സാധാരണ മനുഷ്യ ശിശുവിന്റെ മട്ടിലാവുക. അപ്പോൾ ഞാൻ അങ്ങയെ എവിടെയെങ്കിലും ഒളിപ്പിക്കുവാൻ ശ്രമിക്കാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. മറ്റു കുഞ്ഞുങ്ങളെയൊക്കെ കംസന് കൈമാറിയതുപോലെ ചെയ്യാതെ പരമദിവ്യാത്മ പുരുഷനെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വയ്ക്കുന്നതിനെ കുറിച്ചാണ് ദേവകി ആലോചിച്ചത്. എല്ലാ ശിശുക്കളെയും കംസന് നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നില്ലെങ്കിലും ഈ കുറി അത് ലംഘിച്ച് കുഞ്ഞിനെ ഒളിപ്പിക്കുവാനാണ് വസുദേവരും ആഗ്രഹിച്ചത്. പക്ഷെ അത്ഭുതകരമായ ഈ ചതുർഭുജ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് മൂലം ഒളിപ്പിക്കലും അസാധ്യമായി. എന്തുകൊണ്ടാണ് ചതുർഭുജ രൂപത്തിൽ വസുദേവർക്ക് മുന്നിൽ വന്നിട്ടുള്ളത്? വസുദേവരെ വിഷ്ണു രൂപത്തെയാണ് ആരാധിച്ചിരുന്നത് അല്ലെ. വിഷ്ണുവിനോടാണ് പറഞ്ഞത് അങ്ങയെ പോലുള്ള ഒരു പുത്രൻ വേണമെന്നുള്ളത് അല്ലെ. അതുകൊണ്ട് വിഷ്ണുവിന്റെ ആ രൂപത്തിന് 4 കൈകളുടെ രൂപത്തിലൂടെയാണ്
വസുദേവർക്കും ദേവകിക്കും പ്രത്യക്ഷനായിട്ടുള്ളത് അല്ലെ. എന്നാൽ നമ്മള് നേരത്തെ പ്രഭുപാദർ തന്നെ ശ്രീമദ് ഭാഗവത് പറയുകയുണ്ടായി അല്ലെ, യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ യശോദാമ്മയുടെ അടുത്ത് അവിടെ കിടപ്പുണ്ട് അല്ലെ. ഇനി ആ ലീലകൾ നടക്കുന്നത് അങ്ങനെയാണ്. വസുദേവര് ഇപ്പോഴുള്ള വസുദേവ കൃഷ്ണനെ എടുത്തിട്ട് യശോദാ മാതാവിന്റെ അടുത്ത് കൊണ്ടുപോയി കിടത്തുകയും അവിടെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ അവിടെയുണ്ട്. അതിന്റെ കൂടെ തന്നെ യോഗമായ ശക്തിയായിട്ട് അവിടെയുണ്ട്, പെൺകുട്ടിയായിട്ടും അവിടെയുണ്ട്. അപ്പൊ ആ പെൺകുട്ടിയെ എടുത്തിട്ട് തിരിച്ച് വസുദേവര് വരികയും ചെയ്യും അല്ലെ. അപ്പോഴ് ഇവിടെയുള്ള വസുദേവ കൃഷ്ണനും യശോദാ മാതാവിന്റെ അടുത്തുണ്ടായിരുന്ന പരമദിവ്യോത്തമ കൃഷ്ണനായിട്ടുള്ള ഭഗവാനും ആ കൃഷ്ണനും ഒന്നായി തീരുകയും വീണ്ടും ലീലകൾ ചെയ്യാനായിട്ട് രണ്ടായി തീരുകയും ചെയ്യും. അപ്പൊ അത് സനാതന ഗോസ്വാമിയുടെ ബൃഹത് ഭാഗവതാമൃതത്തിലും മറ്റുള്ള ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ അത് പരാമർശിക്കും. അപ്പൊ ഇവിടെ വസുദേവർക്ക് മുന്നിൽ അതുകൊണ്ട് തന്നെ വസുദേവര് വിഷ്ണുവിനെ ആരാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള രൂപത്തില് ദർശനം നൽകി. നമ്മൾ കണ്ടിട്ടുള്ളൂ വൃന്ദാവനത്തിൽ നിന്നും യശോദാ മാതാവും മറ്റുള്ള കൂട്ടരൊക്കെ ഈ കുട്ടിയെ രക്ഷിക്കണേ, വിഷ്ണു രക്ഷിക്കണേ എന്ന് വെറുതെ പ്രാർത്ഥിക്കും അല്ലെ. ആരോടാണ്? ആരുടെ വിസ്തരണമാണോ അല്ലെ വിഷ്ണു എന്നുള്ള ആ സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ രക്ഷിക്കുവാനായിട്ട് വിഷ്ണുവിനോട് പ്രാർത്ഥിക്കും. ഓക്കെ, അതുപോലെ ഇവിടെ ആ കുട്ടിയെ ഒളിപ്പിക്കുവാനായിട്ട് വസുദേവരും ദേവകിയും ആഗ്രഹിച്ചു. ഇങ്ങനെയുള്ള രൂപം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കംസൻ വധിക്കും എന്ന് ഭയപ്പെട്ടു അല്ലെ. എന്നാൽ ഭഗവാനെ വധിക്കാനായിട്ട് ആർക്കും തന്നെ സാധിക്കുന്നതല്ല. വിശ്വമ്യതേതനൗ നിശാന്തേ യഥാവകാശം പുരുഷ പരോ ഭവാൻ വിഭർത്തി സോയം മമ ഗർഭദ ബഭൂ ദഹോ നൃലോകസ്യ വിഡംബനം ഇതാ. പ്രളയകാലം ആഗതമാവുമ്പോൾ ചരാചരങ്ങളായ എല്ലാ സൃഷ്ടികളും അടങ്ങുന്ന ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയുടെ അതീന്ദ്രിയ ശരീരത്തിൽ പ്രവേശിക്കുകയും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവിടെ തങ്ങിയിരിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഇപ്പോഴിതാ ഈ അതീന്ദ്രിയ രൂപം എന്റെ ഗർഭത്തിൽ നിന്നും ഉദയം കൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് ഇത് വിശ്വസിക്കുവാൻ കഴിയില്ല. ഞാൻ എല്ലാവരുടെയും പരിഹാസത്തിന് പാത്രമാവുകയും ചെയ്യും. ശ്രീ ഭഗവാനുവാച ത്വമേവ പൂർവസർഗോപി പൃഷ്ണീ സ്വയംഭുവേ സദീ തദായം സുതപാനാമാ പ്രജാപതിരകൽമഷാഃ. ഭഗവാൻ വസുദേവരോടും ദേവകിയോടും സംസാരിച്ചു തുടങ്ങിയാണ്. എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ ഇങ്ങനെ അരുളി ചെയ്തു. പതിവ്രതകളിൽ ഉത്തമയായ പ്രിയമാതാവേ, സ്വയംഭൂമനന്തരത്തിൽ ഒരു പൂർവജന്മത്തിൽ ഭവതി പൃഷ്ണി എന്നറിയപ്പെട്ടിരുന്നു. വസുദേവരാട്ടെ സുതപസ് എന്നും പേരായ പരമപുണ്യവാനായ പ്രജാപതിയുമായിരുന്നു. അതിന്റെ ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഇപ്പോൾ മാത്രമല്ല പണ്ടും ദേവകി തന്റെ മാതാവായിരുന്നിട്ടുണ്ടെന്ന് പരമദിവ്യോത്തമ പുരുഷൻ വെളിപ്പെടുത്തുകയാണ്. കൃഷ്ണൻ ശാശ്വതനാണ്. തന്റെ ഭക്തരിൽ നിന്നും മാതാപിതാക്കന്മാരെ തെരഞ്ഞെടുക്കുന്നതും ശാശ്വതമായി നടന്നു വരുന്നു. ഇതിനു മുൻപും ദേവകി ഭഗവാന്റെ മാതാവും വസുദേവർ പിതാവുമായിരുന്നിട്ടുണ്ടെന്ന് അന്നവർ പൃഷ്ണിയും സുതപസുമായിരുന്നു. ഭഗവാൻ അവതരിക്കുമ്പോൾ തന്റെ ശാശ്വതമായ മാതാപിതാക്കന്മാരെ സ്വീകരിക്കുന്നു. അവർ കൃഷ്ണനെ പുത്രനായും സ്വീകരിക്കുന്നു. ഇത് ശാശ്വതമായി നടന്നു വരുന്ന നിത്യലീലയാണ്. അതിനാൽ അത്ഭുതത്തിനോ പരിഹാസത്തിനോ വകയില്ല. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ സ്ഥിരീകരിക്കുന്നത് പോലെ ജന്മ കർമ്മജമേ ദിവ്യം ഏവം യോവേതി തത്വതഃ ത്വക്ത്വാ ദേഹം പുനർജന്മനൈതി മാമേതി അർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. ഭഗവാന്റെ ആഗമന തിരോധാനങ്ങളെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത് ഭാവന ഉപയോഗിച്ചിട്ടുള്ള വേദഗ്രന്ഥങ്ങളെ പ്രമാണമാക്കിയിട്ടാണ്. സ്വന്തം ഭാവന ഉപയോഗിച്ച് പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർ അഭിശപ്തരാണ്. അവജാനന്തി മാം മൂഢ മാനുഷം തനും ആശ്രിതം പരംഭാവം അജാനന്ദോ മമ ഭൂത മഹേശ്വരം. ഭഗവാൻ തന്റെ പരംഭാവത്താൽ ഭക്തന്റെ പുത്രനായി അവതരിക്കുന്നു. ഭാവം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് ശുദ്ധ പ്രേമത്തിന്റെ തലത്തെയാണ്. അതിന് ഭൗതികമായ ഇടപെടലുമായി ബന്ധമില്ല. ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചിട്ടുണ്ടെങ്കിലേ അതൊരു സാധാരണ ഒരു ബദ്ധജീവാത്മാവായിട്ടല്ല അല്ലെ. ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. ഭഗവാൻ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സഫലമാക്കാനായിട്ട് വരുന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ
മൂഢന്മാരാണ് അങ്ങനെ സാധാരണ മനുഷ്യനായിട്ട് ഭഗവാനെ കണക്കാക്കുന്നത്. ഇവിടെ ദേവകി മാതാവിനോട് പറയുന്നത്, നിങ്ങൾ ഇപ്പോഴല്ല മുന്നേയും എന്റെ മാതാവായിരുന്നു നിങ്ങളുടെ പ്രാർത്ഥന, അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതിനൊരു പരിഹാസവും മറ്റൊന്നും പാത്രമാവേണ്ട ആവശ്യമില്ല എന്ന് പറയും. അത്ഭുതപ്പെടേണ്ടതായിട്ടും ആവശ്യമില്ല, അല്ലെ? ആ ഭക്തന്മാർ ആഗ്രഹിച്ചു, അത് പ്രകാരം ഭഗവാൻ 3 പ്രാവശ്യം അവർക്ക് പുത്രനായിട്ട് ഒരുക്കിയിട്ടുണ്ടായി. യുവാം വൈ ബ്രഹ്മണാദിഷ്ടോ പ്രജാ സർഗേ യഥാ തദഃ സന്നിയമേന്ദ്രിയ ഗ്രാമം തേപാദേ പരമം തപഃ. പ്രജകളെ സൃഷ്ടിക്കണമെന്ന് ബ്രഹ്മദേവൻ ആജ്ഞാപിച്ചപ്പോൾ ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിങ്ങൾ ഇരുവരും കഠിന തപങ്ങൾ ആചരിച്ചു. വർഷവാദാതപമഹി മകർമ്മ കാലഗുണാനനു സഹമാനോ ശ്വാസരോധ വിനിർദൂത മനോമലോ ശീർണപർണാനിലാഹാര കുശാന്തേന ചേതസ മത്തകാമാനബീപ്സന്തോ മദാരാധാന മീഹതു. എന്റെ പ്രിയ മാതാപിതാക്കന്മാരെ, മഴയും കാറ്റും കൊടും വെയിലും പൊള്ളുന്ന ചൂടും ഘനശൈത്യവും എന്നിങ്ങനെ വിവിധ ഋതുക്കൾ അനുസരിച്ചുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾ സഹിച്ചു. പ്രാണായാമം പരിശീലിച്ചു, യോഗം വഴി ശ്വാസത്തെ നിയന്ത്രിച്ചു, വായുവും മരങ്ങളിൽ നിന്നും പൊഴിയുന്ന ഉണങ്ങിയ ഇലകളും മാത്രം ഭക്ഷിച്ചു. മനസ്സിലെ മാലിന്യങ്ങൾ മുഴുവൻ നിങ്ങൾ നീക്കിക്കളഞ്ഞു. ഇങ്ങനെ ശാശ്വതമായ മനസ്സോടുകൂടി എന്നിൽ നിന്നും വരം ആഗ്രഹിച്ച് നിങ്ങൾ എന്നെ ആരാധിച്ചു. ഇതിന്റെ ഒരു ഭാവാർത്ഥം കൂടി നമുക്ക് നോക്കാം. വളരെ മനോഹരമായിട്ട് ഭാഗം. വസുദേവർക്കും ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമിയുടെ പ്രഭുപാദ. വസുദേവർക്കും ദേവകിക്കും പരമദിവോത്വം പുരുഷനെ മകനായി ലഭിച്ചത് അത്ര എളുപ്പത്തിലല്ലായിരുന്നു. പരമദിവോത്വം പുരുഷൻ അങ്ങനെ ആരെയെങ്കിലും ഒക്കെ സ്വന്തം മാതാപിതാക്കളെ സ്വീകരിക്കുമില്ല. വസുദേവർക്കും ദേവകിക്കും കൃഷ്ണനെ എന്നേക്കും പുത്രനായി ലഭിച്ചത് എങ്ങനെയാണെന്ന് ഇവിടെ കാണാം. നമ്മുടെ സ്വന്തം ജീവിതത്തിലും സൽസന്താനങ്ങളെ ലഭിക്കാൻ ഇവിടെ പറയുന്ന തത്വങ്ങൾ പിന്തുടരേണ്ടത്. കൃഷ്ണനെ പുത്രനായി ലഭിക്കാൻ എല്ലാവർക്കും സാധ്യമല്ല തന്നെ. പക്ഷെ മനുഷ്യ സമൂഹത്തിന്റെ നന്മയ്ക്കായി നല്ല പുത്രന്മാരെയും നല്ല പുത്രിമാരെയും ലഭിക്കുമല്ലോ. മനുഷ്യർ ആത്മീയ ജീവിത രീതി പിന്തുടരുന്നില്ലെങ്കിൽ സമൂഹത്തിൽ വർണ്ണസങ്കരം ഉണ്ടാവുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതായത് പൂച്ചകളെയും പട്ടികളെയും പോലെ ജനിച്ച ജനസമൂഹം ഉണ്ടാവുകയും ലോകം മുഴുവൻ നരകതുല്യമായി മാറുകയും ചെയ്യും. കൃഷ്ണാബോധം പരിശീലിക്കാത്ത കൃത്രിമമായ ജനസംഖ്യാ നിയന്ത്രണം പ്രോത്സാഹിപ്പിക്കുന്നത് വൃദ്ധാശ്രമമാണ്. ജനസംഖ്യ വർദ്ധിക്കും, വർണ്ണസങ്കരം അഥവാ അനാവശ്യമായ സന്തതികൾ ഉണ്ടാകും. പന്നികളെയും പട്ടികളെയും പോലെ കുട്ടികളെ ജനിപ്പിക്കാതെ നിയന്ത്രണ ജീവിതത്തിലൂടെ സന്താനോത്പാദനം നടത്താൻ മനുഷ്യരെ പഠിപ്പിക്കുന്നത് നല്ലതാണ്. പന്നിയോ പട്ടിയോ ആയി തീരാനുള്ളതല്ല മനുഷ്യജന്മം. തപോ ദിവ്യം, അതീന്ദ്രിയമായ തപസ് ചെയ്യാനുള്ളതാണെന്ന് തപസ് അനുഷ്ഠിക്കുവാൻ എല്ലാവരെയും പഠിപ്പിച്ചിരിക്കേണ്ടതാണ്. കൃഷ്ണയും സുതപസ്സും അനുഷ്ഠിച്ചതുപോലുള്ള തപസ് എല്ലാവർക്കും സാധ്യമായെന്ന് വരില്ല. പക്ഷെ വളരെ എളുപ്പത്തിൽ അനുഷ്ഠിക്കാവുന്ന ഒരു തപോമാർഗം ശാസ്ത്രം നമുക്ക് നൽകിയിട്ടുണ്ട്. സങ്കീർത്തന പ്രസ്ഥാനം. കൃഷ്ണനെ സ്വന്തം ശിശുവായി ലഭിക്കുവാൻ ഒരുവൻ തപസ്സനുഷ്ഠിക്കുമെന്ന് പ്രതീക്ഷിക്കുവാൻ വയ്യ. എങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഒന്നുകൊണ്ട് മാത്രം കീർത്തനാദേവ കൃഷ്ണസ്യ ഭൗതിക ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തനാകുമാറ് മുക്തസംഗ ശുദ്ധനാകാനും ഭഗവത് ധാമത്തിലേക്ക് പരം വ്രജേത് മടങ്ങിപ്പോകാനും സാധിക്കും. കീർത്തനായേവ കൃഷ്ണസ്യ മുക്തസംഗം പരം വ്രജേത്. അതിനാൽ കൃഷ്ണാബോധ പ്രസ്ഥാനം മനുഷ്യരെ പഠിപ്പിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയുള്ള കൃത്രിമ മാർഗങ്ങൾ സ്വീകരിക്കാതെ ശാസ്ത്രങ്ങൾ പറഞ്ഞു തരുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപമാകുന്ന യഥാർത്ഥമായ ആനന്ദത്തിന്റെ മാർഗം കൈക്കൊള്ളാനും അതുവഴി ഭൗതികാസ്ത്രത്തിന്റെ എല്ലാ മേഖലകളിലും പൂർണ്ണത നേടാനുമാണ്. 36ാമത്തെ ശ്ലോകം. ഏവം വാന്തഭൂതഭ്യദോസ്തീവ്രം തപാ പരമദുഷ്കരം ദിവ്യവർഷ സഹസ്രാണി ദ്വാദശേയുർമദാത്മനോ. അങ്ങനെ എന്നെ കുറിച്ചുള്ള അവബോധത്തിൽ കൃഷ്ണാബോധത്തിൽ മുഴുകി കഠിന തപാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് നിർവഹിച്ചുകൊണ്ട് നിങ്ങൾ 12,000 ദേവവർഷങ്ങൾ കഴിച്ചു. തദാവാം പരിതുഷ്ടോഹം അമുനാ വപുഷാനഗേ തപസാ ശ്രദ്ധയാ നിത്യം ഭക്ത്യാ ച ഹൃദി ഭാവിതഃ വധൂരാസംവരതര യുവയോ കാമദിൽസയാ പ്രിയതാംബര ഇത്യുക്തേ മാതൃശോ വാമൃതാസുതഃ. അല്ലയോ പാപരഹിതരായ ദേവകി മാതാവേ, ശക്തമായ വിശ്വാസത്തോടും ഭക്തിയോടും തപാനുഷ്ഠാനങ്ങളോടും കൂടി എന്നെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് നിങ്ങൾ ഇരുവരും നിരന്തരമായി ധ്യാനിച്ചപ്പോൾ 12,000 ദിവ്യവത്സരങ്ങൾ കടന്നു പോവുകയും നിങ്ങളിൽ ഞാൻ അതീവ സന്തുഷ്ടനായി തീരുകയും ചെയ്തു. വരം കൊടുക്കുന്നവരിൽ വെച്ച് ഉത്തമനായ ഞാൻ
ഇതേ കൃഷ്ണരൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഇഷ്ടമുള്ള വരം ചോദിച്ചു കൊള്ളാൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ എന്നെ പോലെ ഇരിക്കുന്ന ഒരു പുത്രനെ വേണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അജുഷ്ട അജുഷ്ടഗ്രാമ്യ വിഷയാ വനവത്യാച ദമ്പതി നവപ്രദോ അപവർഗം മേ മോഹിതോ ദേവമായ. ഭാര്യാഭർത്താക്കന്മാരും എന്നാൽ പുത്രന്മാരില്ലാത്തവരുമായ നിങ്ങൾ കാമാസക്തിയിൽ ആകൃഷ്ടരായി, എന്തെന്നാൽ ദേവമായയുടെ അതീന്ദ്രിയമായ പ്രേമത്തിന്റെ സ്വാധീനത്തിന് വശപ്പെട്ട നിങ്ങൾ എന്നെ പുത്രനായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു. അതിനാൽ തന്നെ ഒരിക്കലും ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള മുക്തി ആഗ്രഹിച്ചതുമില്ല. ഗതേമൈവാം ലബ്ധ്വാ വരം മത്സദൃശം സുതം ഗ്രാമ്യാൻ ഭോഗാനുഭുഞ്ജാതാം യുവാം പ്രാപ്ത മനോരഥോ. നിങ്ങൾ ആ വരം നേടുകയും ഞാൻ അന്തർദാനം ചെയ്യുകയും ചെയ്ത ശേഷം നിങ്ങൾ ഇരുവരും എന്നെ പോലൊരു പുത്രൻ ഉണ്ടാകാനായി സംഭവത്തിൽ ഏർപ്പെടുകയും ഞാൻ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റി തരികയും ചെയ്തു. അദൃഷ്ടാന്യമത്തമം ലോകേ ശീലയുധാര ഗുണൈ സമം അഹം സുതോ വാമഭവം വൃഷ്ണിഗർഭായി ശ്രുത. ലാളിത്യത്തിലും മറ്റു സ്വഭാവങ്ങളും നിങ്ങളോളം ഉന്നതരായി മറ്റാരെയും കാണായികയാൽ ഞാൻ വൃഷ്ണിഗർഭനായി ഈ ലോകത്തിൽ അവതരിച്ചു. വൃഷ്ണിയിൽ നിന്നും ജന്മം കൊണ്ടവനെന്ന് ഞാൻ സുപ്രസിദ്ധനായി തീർന്നു. ത്രേതായുഗത്തിലാണ് ഭഗവാൻ കൃഷ്ണിഗർഭനായി അവതരിച്ചത്. കൃഷ്ണിഗർഭ ഇത് സ്വയം ത്രേതായുഗാവതാരോ ലക്ഷ്യതേ എന്ന് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നത്. തയോർവാം പുനരേവാഹം ആദിത്യമാസ കശ്യപാത് ഉപേന്ദ്ര ഇതി വിഖ്യാതോ വാമനത്വാച വാമനഃ. അടുത്ത യുഗത്തിൽ ഞാൻ വീണ്ടും നിങ്ങൾ ഇരുവരിൽ നിന്നും അവതരിച്ചു. അന്ന് നിങ്ങൾ എന്റെ മാതാവായ അതിഥിയും പിതാവായ കശ്യപനുമായിരുന്നു. ഉപേന്ദ്രൻ എന്ന് വിളിക്കപ്പെട്ട ഞാൻ വാമനത്വം കാരണം വാമനൻ എന്നും അറിയപ്പെടുന്നു. തൃതീയേസ്മിൻ ഭവേഹം വൈ തേനൈവാവപുഷദാവാം ജാതോ ഭൂയസ്തദോരേവാ സത്യം മേ വാഹൃതം സതീ. അല്ലയോ പതിവ്രതയായ മാതാവേ, ഞാൻ അതേ വ്യക്തിത്വം തന്നെ മൂന്നാമതും നിങ്ങൾ ഇരുവർക്കും പുത്രനായി ജനിച്ചിരിക്കുന്നു. എന്റെ വാക്കുകൾ സത്യമെന്നറിഞ്ഞാലും ഏതത്വാം ദർശിതം രൂപം പ്രാഗ്ജന്മ സ്മരണായ മേ നാന്യതാ മദ്ഭാവം ജ്ഞാനം മർത്യലിംഗേന ജായതേ. എന്റെ പൂർവാവതാരങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് സ്മരണയുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഈ വിഷ്ണു രൂപം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപത്തിൽ ഞാൻ ആവിർഭവിച്ചിരുന്നുവെങ്കിൽ പരമദിവ്യ പുരുഷനായ വിഷ്ണു തന്നെ അവതരിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുകയില്ല. യുവാമാം പുത്രഭാവേന ബ്രഹ്മഭാവേന ചാസകൃത് ചിന്തയന്തോ കൃതസ്നേഹോ യാസ്യേതേ മദ്ഗതിം പരാം. നിങ്ങൾ ഇരുവരും എന്നെ എല്ലായ്പ്പോഴും പുത്രനായി കരുതുക. അതേസമയം ഞാൻ പരമദിവ്യ പുരുഷനാണെന്ന് എപ്പോഴും അറിയുക. അങ്ങനെ സ്നേഹത്തോടും മമതയോടും എന്നെ സദാ എന്നെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഏറ്റവും പരമമായ പദത്തെ സ്വഗേഹമായ ഭഗവദ്ധാമത്തെ പ്രാപിക്കും. ശ്രീശുഗൗവാച ഇത്യുക്താ സിദ്ധരിസ്തുഷ്ണീം ഭഗവാനാത്മമായയാ പിത്രോ സംപശ്യതോ സദ്യോ ബഭുവാ പ്രാകൃത ശിശു. ശുകദേവ ഗോസ്വാമി ഇപ്രകാരം പറഞ്ഞു. അച്ഛനമ്മമാരെ ഇപ്രകാരം ഉപദേശിച്ച ശേഷം പരമദിവ്യ പുരുഷനായ കൃഷ്ണൻ നിശബ്ദനായി അവരുടെ കൺമുമ്പാകെ ഭഗവാൻ സ്വന്തം ആന്തരിക ശക്തിയാൽ ഒരു കൊച്ചു മനുഷ്യ ശിശുവായി രൂപാന്തരപ്പെട്ടു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാൻ സ്വന്തം മൂലസ്വരൂപം സ്വീകരിച്ചു. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം.
തദശ്യ ഗൗരിർ തദശ്യ ശൗരിർ ഭഗവത് പ്രചോദിതഃ സുതം സമാദായ സസൂതികാഗൃഹാത് യഥാ ബഹിർഗന്ധ്യമിയേഷ തർഹ്യജാ യോഗമായ ജനിനന്ദജായ. അനന്തരം പരമദിവ്യത്വ പുരുഷന്റെ പ്രേരണ മൂലം വസുദേവർ നവജാത ശിശുവിനെ പ്രസവ മുറിയിൽ നിന്ന് എടുത്തുകൊണ്ടു പോകുവാൻ തുടങ്ങിയ അതേ വേളയിൽ ഭഗവാന്റെ ആത്മീയ ശക്തിയായ മോഹമായ നന്ദ മഹാരാജാവിന്റെ പത്നിക്ക് മകളായിട്ട് ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നത്, കൃഷ്ണൻ ദേവകിയുടെ പുത്രനായും അതേ സമയത്ത് തന്നെ യോഗമായോടൊപ്പം യശോദയുടെ പുത്രനായും പ്രത്യക്ഷപ്പെട്ടുവെന്നാണ്. ദേവകിക്ക് പിറന്ന വേളയിൽ ആദ്യം വിഷ്ണുവായിട്ടാണല്ലോ പ്രത്യക്ഷപ്പെട്ടത്. വസുദേവർക്ക് കൃഷ്ണനോട് ശുദ്ധമായ മമതയുണ്ടാവുന്ന അവസ്ഥയല്ലാതിരുന്നതിനാൽ അദ്ദേഹം വിഷ്ണു ഭഗവാനായി തന്റെ പുത്രനെ ആരാധിക്കുകയാണ് ചെയ്തത്. യശോദയാകട്ടെ ഭഗവാനെന്ന് മനസ്സിലാക്കാതെ തന്റെ പുത്രനായ കൃഷ്ണനെ സന്തോഷിപ്പിച്ചു. ഇതാണ് യശോദയുടെ പുത്രൻ എന്ന നിലയ്ക്കുള്ള കൃഷ്ണന്റെ വ്യത്യാസം. ഹരിവംശ എന്ന ഗ്രന്ഥത്തെ പ്രമാണമാക്കിയാണ് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഇങ്ങനെ പ്രസ്താവിച്ചു. ഇവിടെ നമ്മുടെ ആചാര്യനായിട്ടുള്ള ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നത്, ദേവകിക്ക് പുത്രനായിട്ട് ഭഗവാൻ അവതരിച്ചു, അതേ സമയം യശോദാ മാതാവിന് പുത്രനായിട്ടും അവിടെ അവതരിക്കുകയുണ്ടായി. സ്വയം ഭഗവാൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ആ സ്വയം ഭഗവാനായിരിക്കുന്ന കൃഷ്ണൻ ആരുടെ ഗ്രഹത്തിലാണ് വന്നിട്ടുള്ളത്? യശോദാ മാതാവിന്റെ. ഇവിടെ ദേവകിക്കും വസുദേവർക്കും വസുദേവരെ ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപത്തിൽ ആകൃഷ്ടനല്ല, വിഷ്ണു രൂപത്തെയാണ് ആരാധിച്ചിരുന്നത്. അതുകൊണ്ട് ഭഗവാൻ അവർക്ക് വിഷ്ണു രൂപത്തിലെ ദർശനം നൽകി. അതുകൊണ്ട് തന്നെ ദേവകിക്ക് ജനിച്ചിട്ടുള്ള പുത്രനെ വസുദേവകൃഷ്ണനായി, ദേവകിക്കും വസുദേവർക്കും ജനിച്ചത് വസുദേവകൃഷ്ണനായിട്ടും യശോദാമയുടെ അടുത്ത് വന്നിട്ടുള്ള കൃഷ്ണൻ യശോദാകൃഷ്ണനായിട്ടും നന്ദനന്ദനായിട്ടും അറിയപ്പെടുന്നു. ഇപ്പൊ ലീലകൾ ചെയ്യാനായിട്ട് ഇങ്ങനെ വന്നു. ഇപ്പൊ പറയുന്നു, ആചാര്യന്മാർ പറയുന്നു, കംസനെയും മറ്റുള്ള അസുരന്മാരെയൊക്കെ വധിച്ചിട്ടുള്ളത് വസുദേവകൃഷ്ണനാണ്. യശോദാനന്ദൻ, നന്ദനന്ദനൻ, യശോദാകൃഷ്ണൻ വൃന്ദാവനത്തിലുള്ള മധുരമായിട്ടുള്ള ലീലകൾ ചെയ്യുകയുണ്ടായി. വെണ്ണ മോഷ്ടിക്കുന്നതും ഗോപന്മാരുടെ കൂടെ ലീലകൾ ചെയ്യുന്നതും ഗോപികമാരുടെ ലീലകൾ ചെയ്യുന്നതൊക്കെ നന്ദനന്ദനായിട്ടുള്ള യശോദാനന്ദനായിട്ടുള്ള കൃഷ്ണൻ. ഇത് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തു പറയാൻ സനാതന ഗോസ്വാമി പറയുന്നുണ്ട്, വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറൊക്കെ പറയുന്നുണ്ട്. പ്രഭുപാദ് അതിൽ ഇത് പറഞ്ഞ കാര്യങ്ങൾ ചെറുങ്ങനെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. കൂടുതലായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കും. എന്തുകൊണ്ടാണ് പ്രഭുപാദര് പറയും, ഒരു കൃഷ്ണനെ ഉൾക്കൊള്ളാൻ തന്നെ സാധാരണ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പൊ രണ്ട് കൃഷ്ണനുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ വെറുതെ ഭഗവാനെ എത്ര വേണമെങ്കിലും വിസ്തരിക്കാം. നമുക്കറിയാം അല്ലെ, ആ ബ്രഹ്മവിമോഹന രീതിയിൽ ഭഗവാൻ അനേകം ഗോപന്മാരായിട്ടും പശുക്കളായിട്ടും പശുക്കിടാങ്ങളായിട്ടും ഒക്കെ വിസ്തരിച്ച് മാറുകയുണ്ടായി. അതുപോലെ രാസലീലയിൽ ഭഗവാൻ അനേകം വിസ്തരണങ്ങൾ എടുക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ എത്ര വേണമെങ്കിലും വിസ്തരിക്കാം. എന്നാൽ സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാൻ സ്വയം ഭഗവാൻ ഇവിടെ യശോദാ മാതാവിന്റെ അടുത്തുണ്ടായിരുന്നു. എന്നാൽ വസുദേവര് രാത്രിയിലെ അല്ലെ ഇരുട്ട് മുറിയിലേക്കാണ് വന്നിട്ടുണ്ടായത്. അവിടെ കിടത്തുന്ന അവസരത്തില് വസുദേവ കൃഷ്ണനെ, ദേവഗീതയുടെ പുത്രനായിട്ടുള്ള ആ കുട്ടിയെ അവിടെ കൊണ്ട് കിടത്തി പെൺകുട്ടിയെ എടുത്തിട്ട് അവിടുന്ന് പോവുകയുണ്ടായി യോഗമായ. എന്നാൽ അവിടെ വേറൊരു കൃഷ്ണനുള്ളതായിട്ട് വസുദേവർക്ക് അറിയില്ലായിരുന്നു. യശോദാമാതാവും അറിയില്ല. യശോദാമാതാവും ഉണർന്നു നോക്കുമ്പോൾ ഒരു കൃഷ്ണനെ മാത്രമേ കാണാനായി സാധിച്ചു. എന്താണ്? വസുദേവ കൃഷ്ണനും യശോദാനന്ദനായിട്ടുള്ള കൃഷ്ണനും ഒന്നായിത്തീരുകയുണ്ടായി. പിന്നീട് ലീലകൾ ചെയ്യുമ്പോൾ അവർ വീണ്ടും രണ്ടായിട്ട് തിരിക്കുകയും, വൃന്ദാവനം പരിത്യജ പദം ഏകന്നഗച്ഛതി എന്ന് പറഞ്ഞു. വൃന്ദാവനം വിട്ടിട്ട് ശ്യാമസുന്ദരനെ എവിടേക്കും പോയിട്ടില്ല. നന്ദനന്ദനൻ യശോദാനന്ദനെ എവിടേക്കും പോയിട്ടില്ല. അവിടെ നിത്യവും ഉണ്ട്. ഇപ്പോഴും അവിടെ ലീലകൾ ചെയ്യും. ധാരയിലേക്കും മധുരയിലൊക്കെ പോയിട്ടുള്ളത് ആരാണ്? വസുദേവ കൃഷ്ണനാണ്. അപ്പൊ ഇവിടെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു, വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു. ഓക്കെ, നമുക്ക് 48, 49 ശ്ലോകങ്ങൾ നോക്കാം. ഇതാണ് ജന്മകർമ്മജമേ ദിവ്യം അല്ലെ. ഭഗവാന്റെ അവതാരങ്ങളും ലീലകളൊക്കെ ദിവ്യമാണ്. നമുക്കത് കേൾക്കും തോറും പുതുമയുള്ളതായിട്ട് തോന്നും, അതീന്ദ്രിയമായിട്ട് അനുഭവപ്പെടും അല്ലെ. ഓക്കെ, 48, 49.
ഓം നമോ ഭഗവതേ വാസുദേവായ. തയാ ഹൃദ പ്രത്യയാ സർവവൃത്തിഷു ദാസ്തേഷു പൗരേഷു വി ചായിദേഷ്വതാ ദാരസ്യ സർവാചിഹിതാ ദുരത്യയാ ബൃഹത് കപാടായ സകീല ശൃംഖലേ താ കൃഷ്ണബാഹോ വസുദേവ ആഗതേ സ്വയം വിവരത്യ യഥാ തമോരവേ വവർഷപർജന്യ ഉപംശു ഗർജിതാഃ ശേഷാനുഗാദ്വാരി നിവാരയൻ പണേ. യോഗമായുടെ ശക്തിയാൽ എല്ലാ കാവൽക്കാരും ഉറങ്ങിപ്പോവുകയും അവരുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്തു. ഗൃഹത്തിലെ മറ്റ് അന്തേവാസികളും ഗാഠനിദ്രയിലാണ്ടു. സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ട് താനെ അകലുന്നത് പോലെ വസുദേവർ മുന്നിലെത്തിയപ്പോൾ ഇരുമ്പഴികൾ ശക്തമായി പാകിയിട്ട് ഇരുമ്പ് ചങ്ങലകളാൽ ബന്ധിച്ച കവാടങ്ങൾ താനെ തുറന്നു. ആകാശത്തിലെ മേഘങ്ങൾ ചെറുതായി ഗർജിച്ച് മഴ പൊഴിച്ചതിനാൽ ഭഗവാന്റെ തന്നെ വിസ്തരണമായ അനന്തശേഷൻ കവാടം മുതൽക്ക് തന്നെ പണങ്ങൾ വിടർത്തി വസുദേവരെയും അതീന്ദ്രിയ ശിശുവിനെയും മഴ നനയാതെ രക്ഷിച്ചുകൊണ്ട് അനുഗമിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. ഭഗവാൻ ആവശ്യമുള്ള എല്ലാ സാമഗ്രികളും ഒരുക്കി ഭഗവാനെ സേവിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ വിസ്തരണമായ അനന്തശേഷന്റെ ജോലി. വസുദേവർ കുഞ്ഞിനെ എടുത്തു നടന്നപ്പോൾ ഭഗവാനെ സേവിക്കാനും ചെറുമഴയിൽ നിന്നും രക്ഷിക്കാനും അനന്തശേഷൻ അല്ലെ, സാക്ഷാൽ ബലരാമൻ തന്നെയാണ് അനന്തശേഷനായിട്ടുള്ളത്. ഭഗവാനെ എല്ലാ തരത്തിലും സേവനങ്ങൾ ചെയ്യുന്നത്, ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും ബലരാമനാണെന്നാ പറയുന്നത്. ഇവിടെ അനന്തശേഷനായിട്ട് വന്നിട്ട് ഒരു കുടയായിട്ട് വസുദേവർക്കും ഉണ്ണിക്കണ്ണനും സംരക്ഷണം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോ കംസന്റെ ഈ കൊട്ടാരം നമുക്ക് ഇപ്പോഴും അവിടെ വൃന്ദാവനത്തിൽ മധുരയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് അവിടെ കംസന്റെ ഈ കൊട്ടാരം ഇപ്പോഴും അവിടെ ഇപ്പോഴും കാണാം. ഇരുമ്പ് ഗേറ്റ് ഒക്കെ ആയിട്ടുള്ളത്. അപ്പൊ അവിടുന്ന് ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചിട്ടുള്ള ആ ഗേറ്റ് ഒക്കെ താനെ തുറക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അതിന്റെ വാതിലുകളൊക്കെ കവാടങ്ങളൊക്കെ താനെ തുറക്കുകയുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഒരു ലീല പറയുമ്പോൾ ഒരു മഹാരാജ് പറഞ്ഞതായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഇന്നത്തെ കാലത്ത് സെൻസറൊക്കെ ഘടിപ്പിച്ചിട്ട് ആൾക്കാർ അതിന്റെ മുന്നിൽ എത്തുമ്പോൾ താനെ ഡോർ തുറക്കും അല്ലെ. എന്നാൽ വസുദേവര് കൃഷ്ണനെ കയ്യിലെടുത്തപ്പോൾ അല്ലെ ആ ചങ്ങലകളൊക്കെ പൊട്ടി ആ ഗേറ്റൊക്കെ താനെ തുറക്കുകയുണ്ടായി അല്ലെ, ആ കവാടങ്ങളൊക്കെ തുറക്കുക. അതുപോലെ ആചാര്യന്മാർ പറയുന്നു, നമ്മളും ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ കാരുണ്യം നേടുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തീരുകയും ഭഗവാൻ അവിടെ വസിക്കുകയും ചെയ്യും. 50ാമത്തെ ശ്ലോകം. മഗോനിവർഷത്ത് സകൃതം മാനുജ ഗംഭീരതോയോ ഗജവോർമി ഫേനില ഭയാനകാവർത്തശതാകുലാ നദി മാർഗം ദദോ സിന്ധുരിവശ്രിയ പദേ. ഇന്ദ്രൻ തുടരെ മഴ പെയ്ച്ചു കൊണ്ടിരുന്നതിനാൽ യമുനാ നദി ജലം നിറഞ്ഞ് ഭയാനകമായ ചുഴികളാൽ നുരഞ്ഞു പതിഞ്ഞൊഴുകി. പക്ഷെ പണ്ട് സമുദ്രം സേതുബന്ധനായി ശ്രീരാമചന്ദ്ര ഭഗവാന് വഴി ഒഴിഞ്ഞു കൊടുത്തതുപോലെ യമുനാ നദി വസുദേവർക്ക് കടന്നു പോകുവാൻ വഴി മാറിക്കും. ശ്രീരാമചന്ദ്ര ഭഗവാൻ സേതുബന്ധനായിട്ട് പോകുമ്പോഴേ സമുദ്രം വഴി മാറി കൊടുക്കുകയുണ്ടായി ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ, സേതുബന്ധനം നിർമ്മിക്കുകയുണ്ടായി. അപ്പൊ അതുപോലെ ഭഗവാൻ പോകുമ്പോഴേ യമുനാ നദി വസുദേവർക്ക് പോകുവാനായിട്ട് വഴി മാറി കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പൊ എങ്കിലും യമുന ഭഗവാന്റെ പ്രിയ ഭക്തിയാണ്. പറയുന്നു, ആ കൊട്ടയില് വസുദേവര് ഭഗവാനെ ചുമന്നു കൊണ്ടുപോകുമ്പോഴേ യമുന മുകളിലോളം വരികയുണ്ടായി. വസുദേവരോളം ഉയരത്തില് തിളച്ചു പൊങ്ങുകയുണ്ടായി. എന്തിനാണ്? ഭഗവാന്റെ പാദങ്ങൾ ഒരിക്കൽ സ്പർശിക്കുവാനായിട്ട്, ഭഗവാനെ കാണുവാനായിട്ട്. നമുക്കറിയാം ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള ലീലകളൊക്കെ നടന്നിട്ടുള്ളത് കൂടുതലും യമുനയിലാണ് അല്ലെ, യമുനയുടെ തീരത്താണ്. ഭഗവാന്റെ പ്രിയ ഭക്തിയാണ്. അപ്പൊ ആ ഭഗവാൻ ഇവിടെ കാണാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ യമുന പതച്ച് പൊന്തുകയുണ്ടായി, തിളച്ച് പൊന്തുകയുണ്ടായി എന്ന് പറയും. അത്രയും ഉയരത്തിലേക്ക് വരികയുണ്ടായി എന്നാണ്.
അനന്തൻ അവിടെ കൊടയായിട്ട് നിൽക്കുകയുണ്ടായി. നന്ദവ്രജം ശൗരിരുവേദ തത്രതാൻ ഗോപാൻ പ്രസുപ്താനുപലഭ്യ നിദ്രയാ സുതം യശോദാശയനേ നിദായമതത് സുതാമുപാദായ പുനർഗൃഹാനഗാത്. വസുദേവൻ നന്ദമഹാരാജാവിന്റെ ഭവനത്തിലെത്തിയപ്പോൾ എല്ലാ ഗോപന്മാരും ഗാഠനിദ്രയിലാണ്ട് കിടക്കുന്നത് കണ്ടു. അങ്ങനെ തന്റെ പുത്രനെ യശോദയുടെ ശയ്യയിൽ കിടത്തിയിട്ട് യോഗമായുടെ വിസ്തരണമായ അവരുടെ പുത്രിയെ എടുത്തുകൊണ്ട് വസുദേവർ തന്റെ വാസസ്ഥലമായ കംസന്റെ തടവറയിലേക്ക് മടങ്ങി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. ഈ പെൺകുഞ്ഞ് കംസന്റെ കാരാഗ്രഹത്തിൽ എത്തിയാലുടൻ കംസൻ അവളെ കൊല്ലുമെന്ന് വസുദേവർക്ക് അറിയാമായിരുന്നു. പക്ഷെ സ്വന്തം പുത്രനെ രക്ഷിക്കണമെങ്കിൽ സുഹൃത്തിന്റെ കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തേ തീരൂ. ഈ പെൺകുഞ്ഞ് കംസന്റെ കാരാഗ്രഹത്തിൽ എത്തിയാലുടൻ കംസൻ അവളെ കൊല്ലുമെന്ന് വസുദേവർക്ക് അറിയാമായിരുന്നു. പക്ഷേ സ്വന്തം പുത്രനെ രക്ഷിക്കണമെങ്കിൽ സുഹൃത്തിന്റെ കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തേ തീരും. നന്ദമഹാരാജാവ് വസുദേവരുടെ സുഹൃത്താണ്. പക്ഷേ സ്വന്തം പുത്രനോടുള്ള അഗാധമായ സ്നേഹവും മമതയും മൂലം അറിഞ്ഞുകൊണ്ട് വസുദേവർ അങ്ങനെ ചെയ്തു. മറ്റൊരാളുടെ കുഞ്ഞിനെ ബലി കൊടുത്തും സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കുന്നതിനെ കുറ്റപ്പെടുത്താനാവില്ലെന്ന് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു. യോഗമായയുടെ സ്വാധീനം കൊണ്ടാണ് വസുദേവർ പ്രവർത്തിച്ചതെന്നും അദ്ദേഹത്തെ കഠിനഹൃദയനെന്ന് കുറ്റപ്പെടുത്താതിരിക്കാൻ ഒരു കാരണമാണ്. ദേവക്യാശയനേനസ്യ വസുദേവദാരികാം പ്രതിമുച്ഛാപദോർലോഹം ആസ്തേ പൂർവവാദാവൃതാഃ. പിന്നെ വസുദേവർ പെൺകുഞ്ഞിനെ ദേവകിയുടെ കിടക്കയിൽ കിടത്തിയിട്ട് തന്റെ കാലുകൾ ഇരുമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ച് മുന്നേ പോലെ അവിടെ ഇരിപ്പായി. യശോദാനന്ദ പത്നി ജാതം പരമബുദ്ധ്യതാ നതല്ലിംഗം പരിശ്രാന്ത നിദ്രയാപഗത സ്മൃതി. പ്രസവക്ഷീണത്താൽ അവശയായി നിദ്രയ്ക്ക് വശപ്പെട്ട് യശോദയ്ക്ക് എന്ത് കുഞ്ഞാണ് തനിക്ക് ജനിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഭാവാർത്ഥം കൂടി നമുക്ക് നോക്കാം. അവസാനത്തെ ആണ് ഭാവാർത്ഥം എസ് സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിപ്പിച്ചു. നന്ദമഹാരാജാവും വസുദേവരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു അവരുടെ പത്നിമാരായ യശോദയും ദേവകി. അവരുടെ പേരുകൾ വ്യത്യസ്തമായിരുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അവർ വ്യത്യസ്തരായിരുന്നില്ല. ഒരേ ഒരു വ്യത്യാസമേ സത്യത്തിൽ പറയാനുള്ളൂ. ദേവകി തനിക്ക് പിറന്നത് പരമദിവ്യത്വ കൃഷ്ണനാണെന്നും ഇപ്പോൾ കൃഷ്ണനായി മാറിയിരിക്കുകയാണെന്നും മനസ്സിലാക്കി. എന്നാൽ യശോദയ്ക്ക് തനിക്ക് എങ്ങനെയുള്ള കുട്ടിയാണ് ജനിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. യശോദ കൃഷ്ണനെ പരമദിവ്യത്വ കൃഷ്ണനായി കണക്കാക്കാതെ സ്വന്തം പുത്രനായി കരുതി സ്നേഹിക്കുക മാത്രം ചെയ്ത അത്യുത്തമ ഭക്തിയായിരുന്നു. ദേവകിക്ക് കൃഷ്ണൻ സ്വന്തം പുത്രനാണെങ്കിലും പരമദിവ്യത്വ കൃഷ്ണനാണെന്ന് തുടക്കം മുതലേ അറിയാമായിരുന്നു. വൃന്ദാവനത്തിൽ ആരും കൃഷ്ണനെ പരമദിവ്യത്വ കൃഷ്ണനായി കരുതിയില്ല. കൃഷ്ണന്റെ ഓരോ ചെയ്തികൾ കാരണം അത്യത്ഭുതകരങ്ങളായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വൃന്ദാവനവാസികൾ ഗോപന്മാരും ഗോപപാലന്മാരും നന്ദമഹാരാജാവും യശോദയും മറ്റുള്ളവരും അത്ഭുതപ്പെടും. പക്ഷെ തങ്ങളുടെ മകൻ കൃഷ്ണൻ പരമദിവ്യത്വ കൃഷ്ണനാണെന്ന് അവരാരും കണക്കാക്കിയില്ല. ഏതോ ശ്രേഷ്ഠനായ ദേവൻ കൃഷ്ണന്റെ രൂപത്തിൽ വന്നിരിക്കുകയാണെന്ന് ചിലപ്പോഴൊക്കെ അവർ സൂചിപ്പിച്ചിരുന്നു. ഭക്തിയുത സേവനത്തിൽ അത്രത്തോളം ഉന്നത തലത്തിൽ ഭക്തൻ കൃഷ്ണന്റെ പദവിയും സ്ഥാനമഹിമയും മറന്ന് അല്ലെങ്കിൽ അത് മനസ്സിലാക്കാതെ ഭഗവാനെ അഗാധമായി സ്നേഹിക്കും. ഇതിനെയാണ് ഉത്തമ ഭക്തി എന്ന് വിളിക്കുന്നത്. അത് ജ്ഞാനത്തിന്റെയും ജ്ഞാനമയി ഭക്തിയുടെയും തലങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ കൃഷ്ണാവതാരം എന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിച്ചു. ഇവിടെ ദേവകി മാതാവിനെ അറിയാം പരമദിവ്യോത്തമ കൃഷ്ണനാണ് തന്റെ പുത്രനായിട്ടുള്ളത്. എന്നാൽ യശോദാമയ്ക്ക് അതറിയില്ല. അതാണ് വാത്സല്യ സ്നേഹത്തിലെ യശോദാമ ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യുന്നല്ലേ നമ്മൾ കണ്ടു. യശോദാമ ഒരു വടിയെടുത്ത് പിന്നാലെ ഓടിക്കൊണ്ട് അല്ലെ എല്ലാവരും ദേവന്മാരൊക്കെ അത്ഭുതപ്പെട്ടു. അവരൊക്കെ ആരാധിക്കുന്ന ആ ഭഗവാനെ യശോദാമ പിന്നാലെ വടിയെടുത്ത് ഓടുന്നു അല്ലെ. ഭഗവാൻ ഭയപ്പെട്ടുകൊണ്ട് ഓടുന്നു അല്ലെ. അത് കഴിഞ്ഞ് കയറിനാൽ ബന്ധിക്കുന്നു അല്ലെ. ഇതൊക്കെയാണ് അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ, ദിവ്യമായിട്ടുള്ള ലീലകൾ. ഹരേ കൃഷ്ണ. പിന്നെ അത് നല്ലൊരു ഭാവാർത്ഥമാണ്. പറ്റുന്നത് സാധിക്കുന്നവരുണ്ടെങ്കിൽ വായിക്കുക. നല്ല പ്രഭുപാദര് വളരെ ഭംഗിയായിട്ട് അത് വിവരിച്ചിട്ടുണ്ട്. ഇങ്ങനെ സമയക്കുറവ് മൂലം ഞാൻ വേഗത്തിൽ വായിച്ചു പോയിട്ടുള്ളതാണ്. ഓക്കെ, നമുക്കൊരു രണ്ട് സ്ലൈഡും കൂടി നോക്കാം.
അങ്ങനെ പറഞ്ഞു. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറഞ്ഞു, കൃഷ്ണൻ ദേവകിയുടെ പുത്രനായ അതേ സമയത്ത് തന്നെ യോഗമായോടൊപ്പം യശോദയുടെ പുത്രനായി പ്രത്യക്ഷപ്പെട്ടുമാണ്. ദേവകി വിവരുന്ന വേളയിൽ ആദ്യം വിഷ്ണുവായിട്ടാണല്ലോ പ്രത്യക്ഷപ്പെട്ടത്. വസുദേവർക്ക് കൃഷ്ണനോട് ശുദ്ധമായ മമത ഉണ്ടായിരുന്ന അവസ്ഥയിൽ അദ്ദേഹം വിഷ്ണു ഭഗവാനായി തന്റെ പുത്രനെ ആരാധിക്കുകയാണ് ചെയ്തത്. യശോദയാകട്ടെ ഭഗവാൻ എന്ന് മനസ്സിലാക്കാത്ത തന്റെ പുത്രനായ കൃഷ്ണനെ സന്തോഷിപ്പിച്ചു. ഇതാണ് യശോദയുടെ പുത്രൻ എന്നുള്ള കൃഷ്ണന്റെ വ്യത്യാസം. ഹരിവംശം എന്ന ഗ്രന്ഥത്തെ പ്രമാണമാക്കിയാണ് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഭഗവാനായിട്ട് മനസ്സിലാക്കിയിട്ടല്ല യശോദ മാതാവ് സ്നേഹിച്ചിരുന്നത് അല്ലെ. അതുകൊണ്ടാണ് വൃന്ദാവനവാസികളും പരമദിവ്യത്വ പുരുഷനായിട്ടല്ല ഭഗവാനെ കണ്ടിരുന്നത് അല്ലെ. അവരെന്നാലേ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു ഭഗവാനെ. എല്ലാം തന്നെ ഭഗവാനെ അവര് സമർപ്പിച്ചിരുന്നു അല്ലെ. നമ്മളൊക്കെ കൃഷ്ണൻ പരമദിവ്യത്വ പുരുഷനാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഭഗവാനായതുകൊണ്ടാണ് നമ്മൾ ആ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാനെ എല്ലാം സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നു അല്ലെ. ചൈതന്യ ചരിതാമത്തിലുള്ള ഒരു കൂടി കൊടുത്തിരിക്കുന്നു. കൃഷ്ണകലവണ്യപുര മധുര സുമധുര തദേ മുഖ സുധാകര മധുര ഹൈത്തെ സുമധുര തഹുഹൈതെ സുമധുര താരയേ സ്മിത ജ്യോത്സ്നാഭരെ. കൃഷ്ണന്റെ ശരീരം ആകർഷകമായ സവിശേഷതകളുള്ള ഒരു നഗരമാണ്. അത് സുമധുര തരവുമാണ്. ചന്ദ്രസമാനമായ അവിടുത്തെ വദനം അതിലും മധുരമാണ്. പരമമധുരതരവും ചന്ദ്രകിരണ സമാനവുമാണ് അവിടുത്തെ വദനത്തിലെ മൃദുമന്ദഹാസം. ചൈതന്യ ചരിതാമൃതത്തിൽ ധാരാളം ഭഗവാനെ സംബന്ധിച്ചുള്ള ശ്ലോകങ്ങൾ കൊടുത്തു. ഓക്കെ, നമുക്കിപ്പോ സമയക്കുറവാണ്, അതുകൊണ്ടാണ് കൂടുതലായിട്ട് എടുക്കാറ്. ഓക്കെ, നമുക്ക് അതിലെ ഒരു ശ്ലോകം കൂടി നമുക്ക് ചൊല്ലിയിട്ട് നമുക്ക് മുകുന്ദമാലയിൽ പറയുന്ന ഒരു ശ്ലോകം കൂടി നമുക്ക് ചൊല്ലിയിട്ട് നമ്മളിപ്പം പറഞ്ഞ കാര്യം അല്ലെ. ഇവിടെ പറയുന്നത് നേരത്തെ നമ്മൾ എടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ദേവി ജനനിവാസോ ദേവകീ ജന്മവാദോ എന്ന്. ഭഗവാന്റെ ആ ജന്മത്തെ കുറിച്ചിട്ട് വാദമുണ്ട്. ദേവകീ ജന്മവാദം, ദേവകിയുടെ പുത്രനാണ്, യശോദയുടെ പുത്രനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ യശോദയുടെ വേറൊരു നാമമായിട്ട് ദേവകി എന്നും പറയുന്നു. അപ്പോ ഭഗവാൻ ആരുടെ പുത്രനാണെന്നുള്ള ഒരു വാദമുണ്ടെന്ന് ഇവിടെ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നത്. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ യദുവര പരിഷസ്സോർഭിറസ്യന്നധർമ്മം സുസ്മിത ശ്രീമുഖേന വ്രജപുര വനിതാനാം വർദ്ധയൻ കാമദേവം. വേറൊരു ശ്ലോകം നമുക്ക് മുകുന്ദമാലയിലെ ഒരു ശ്ലോകമുണ്ട് ഭഗവാനെ വർണ്ണിക്കുന്നത്. അതുകൂടി നമുക്ക് ചൊല്ലിയിട്ട് നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. കുറച്ച് സമയം കൂടുതൽ എടുത്തുപോയി. ജയതി ജയതി ദേവോ ദേവകീ നന്ദനോസു ജയതി ജയതി കൃഷ്ണോ വൃഷിവംശ പ്രദീപ ജയതി ജയതി മേഘ ശ്യാമള കോമളാംഗു ജയതി ജയതി വൃത്തി വാരണാശു മുകുന്ദ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ജയതി ജയതി ദേവോ ദേവകീ നന്ദനോസു ജയതി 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 കൃഷ്ണോ വൃഷ്ണിവാംശ പ്രദീപ ജയതി ജയതി മേഘ ശ്യാമള കോമളാംഗു ജയതി ജയതി വൃത്തി വാരണാശു മുകുന്ദ. ജയതി ജയതി ദേവോ ദേവകീ നന്ദനോസു ജയതി ജയതി കൃഷ്ണോ വൃഷ്ണിവാംശ പ്രദീപ
ജയതി ജയതി മേഘ ശ്യാമള കോമളാങ്കു ജയതി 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 വൃത്തി വാരണാശു മുകുന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ ഈ പ്രാർത്ഥനകളൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ ഭഗവാന്റെ മുന്നിൽ പാടിയിട്ടുള്ളതാണ്. ഓക്കെ, 4 ശ്ലോകങ്ങളാണ് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണിതായ ജഗത്തിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ. നമ്മളൊക്കെ ആരാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു ശ്ലോകം കൂടി രൂപഗോസ്വാമിയുടെ നാഹം വിപ്രോ നജ നരപതീർനാഭി വൈശ്യോ ന ശൂദ്രോ നാഹം വർണ്ണ ഗൃഹപതീർനോ വനസ്തോ ഇതുവാ ഹിന്ദു പ്രോദ്യാനിഖില പരമാനന്ദ പൂർണ്ണാവൃതാബ്ദോ ഗോപി ഭർത്തുപദകമലയോർ ദാസദാസാനുദാസ. നമ്മള് ഭഗവാന്റെ സേവകന്റെ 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 സേവകൻ എന്നുള്ളതാണ്. നമ്മള് ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ എന്നുള്ളതൊന്നല്ല നമ്മുടേത്. നമ്മള് ഏത് തലത്തിലുള്ളതായാലും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണ് നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും ജന്മാഷ്ടമി ആശംസകള്. വേറെ ഇന്നലെ ആരോ എന്തോ വിശേഷം അറിയിച്ചിരുന്നല്ലോ. ആരാണ്? റെജി മാതാജിയോ ആരായിരുന്നു? എന്തോ വെഡിങ് ആനിവേഴ്സറി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെ, മാതാജിയല്ലേ പറഞ്ഞത്? ഓക്കെ, അപ്പൊ റെജി മാതാജിയും കുടുംബത്തിനും വേണ്ടിയിട്ട് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അവിടെ കൂടുതൽ കാലം ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് സന്തോഷത്തോടെ കഴിയാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. നമ്മുടെ എല്ലാവരുടെയും ആധ്യാത്മിക ഉന്നതിക്കായിട്ട് ഇന്ന് ജന്മാഷ്ടമി ദിനത്തിൽ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ